കുട്ടികളെ നമ്മളുടെ കേരള പാഠാവലി മലയാളത്തിലെ ഒന്നാമത്തെ പാഠം നമ്മൾ പദ്യവും പഠിച്ചു, അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്സും കംപ്ലീറ്റ് ആക്കി. രണ്ടാമത്തെ പാഠം അതിൽ ഗദ്യത്തിൻ്റെ വിശദീകരണം ഞാൻ തന്നു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് വേണ്ടത് നമ്മുടെ പാഠഭാഗത്ത് ബാക്കി അവശേഷിക്കുന്ന ചോദ്യങ്ങളും ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കലൊക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് അധികം സമയം കളയാണ്ട് അതിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ നോട്ടിലേക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ, ചോദ്യോത്തരങ്ങൾ എന്ത് ചെയ്യണം, എഴുതിയെടുക്കണം. അതിനുശേഷം എഴുതി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചോദ്യോത്തരങ്ങൾ ടെക്സ്റ്റ് രൂപത്തിൽ, അതായത് ടൈപ്പ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ അധികം സമയങ്ങളെയുണ്ട് നമ്മൾ ചോദ്യങ്ങളിലേക്ക് പോവാം. വായിക്കാൻ പറയാമെന്നുള്ള വിഭാഗത്തിൽ വരുന്ന ചോദ്യങ്ങളാണ്. നാല് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ജനത്തിരക്കുള്ള നഗരപാതയെ കഥാകൃത്ത് വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഉത്തരം നമ്മളുടെ പാഠഭാഗത്ത് തന്നെയുണ്ട്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഗദ്യം വായിച്ച് നോക്കുക. ഗദ്യം വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ സാരാംശം മനസ്സിലാക്കിയിട്ട്, അർത്ഥം മനസ്സിലാക്കിയിട്ട് എന്താ ചെയ്യേണ്ടത്, ഉത്തരം എഴുതേണ്ടത്. ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓടയിൽ നിന്നുള്ള ഹെഡിങ്ങിൻ്റെ താഴെ തന്നെ സന്ധ്യാസമയം നമ്മുടെ നമ്മൾ കഥ തുടങ്ങുന്നുണ്ട്. അതിൽ ഉത്തരം ഇതാണ്, പാത ജനനിബിഡമായിരുന്നു. ജനത്തിരക്കുള്ള നഗരപാതയല്ലേ ചോദിക്കുന്നത്. അപ്പോൾ പാത എന്ന് വെച്ചാൽ വഴി, ജനനിബിഡമായിരുന്നു, ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജടുക്കകൾ, കാളവണ്ടികൾ, റിക്ഷകൾ, പഴമയുടെ വാർദ്ധക്യവും പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചു കയറിയും പതുങ്ങിപ്പതുങ്ങിയും ചാഞ്ഞും ചെരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത്രയാണ് ഈ ജനത്തിരക്കിനെ കാണിക്കാൻ വേണ്ടി കഥാകൃത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ വാചകങ്ങൾ അല്ലെങ്കിൽ ഈ വർണ്ണന. ഇനി നമ്മൾ അതിൻ്റെ അവസാനം ഒരു കാര്യം കൂടി ചേർക്കണം. ഇങ്ങനെയാണ് ജനത്തിരക്കുള്ള ആ നഗരപാതയെ കഥാകൃത്ത് വർണ്ണിക്കുന്നത്. മനസ്സിലായല്ലോ. ശരി, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി. രണ്ടാമത്തെ ചോദ്യം, റിക്ഷ തട്ടി വീണ പെൺകുട്ടി അല്ലെങ്കിൽ കുട്ടി എന്തിനെപ്പറ്റിയാണ് സങ്കടപ്പെടുന്നത്? എന്തിനെപ്പറ്റിയാണ് സങ്കടപ്പെടുന്നത്? നമുക്ക് നോക്കിയാലോ. നമ്മുടെ അപ്പോൾ വീണ്ടും ഗദ്യത്തിലേക്ക് നമ്മൾ ആ കുട്ടി തട്ടി വീഴുന്ന സമയത്തേക്ക് പോവാം. ഇതാ, യാത്രക്കാരൻ പിന്നെയെന്ന് വേണ്ടിയില്ല, പപ്പു കോപത്തോടെ വണ്ടി പുറകോട്ടൊന്ന് തള്ളിയിട്ട് മുമ്പോട്ട് ആഞ്ഞൊരു വലി കൊടുത്തു. വണ്ടിയുടെ പുറകിൽ അയ്യോ എന്നൊരു വിളി കേട്ടു. കണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഈ ചോദ്യത്തിന് ആധാരമായിട്ടുള്ള സന്ദർഭം കിടക്കുന്നത്. റിക്ഷ തട്ടി വീണ കുട്ടി എന്തിനെപ്പറ്റിയാണ് സങ്കടപ്പെടുന്നത്? ഇവിടെ റിക്ഷ തട്ടിയിട്ട് കുട്ടി വീണു. ഇനിയോ, എൻ്റെ കുട്ടി പിന്നെ കരച്ചിലും പിഴിച്ചിലും ആയി. അപ്പോൾ എൻ്റെ അരിയെല്ലാം പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറയേണ്ടത്? എന്താ, ഒരു പെൺകുട്ടി മണർന്നരിച്ച് കിടക്കുന്നു, അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്ത് പെൺകുട്ടി ചുറ്റും പകച്ചു നോക്കി, എൻ്റെ അരിയെല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. എൻ്റെ അരിയും പിന്നെ അതിന് ശേഷം ചെറിയ കൊട്ട തെറിച്ച് വീഴുന്നു, പിന്നെ തെറിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ അരിയിൽ കുറച്ച് അരിയും മൂന്ന് മുളകും കഷ്ടിച്ചൊരു പിടി ഉപ്പും ചിതറി കിടക്കുന്നു. എൻ്റെ അരിയും ഉപ്പും മുളകും എല്ലാം പോയി. അങ്ങ് ചെല്ലുമ്പോഴും അമ്മ എന്നെ തല്ലുമേ, നമ്മളുടെ കുഞ്ഞു കരയുന്നില്ലേ. ആ, അതാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചുരുക്കി വേണം എഴുതാൻ. അപ്പോൾ എന്താ എഴുതേണ്ടത്? എഴുതേണ്ടത് ഇങ്ങനെയായിരുന്നു, കുട്ടിയുടെ കയ്യിലെ കൊട്ടയിൽ അത്താഴത്തിനുള്ള അരിയും ഉപ്പും മുളകും എല്ലാം ഉണ്ടായിരുന്നു. റിക്ഷ തട്ടി വീണപ്പോൾ അതെല്ലാം നിലത്ത് വീണ് ചിതറിപ്പോയി. അത്താഴത്തിനുള്ള സാധനങ്ങൾ കളഞ്ഞു എന്നറിഞ്ഞാൽ അമ്മ തന്നെ തല്ലും എന്നോർത്താണ് അവൾ സങ്കടപ്പെട്ട് കരഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ എഴുതി തന്നാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി. ശരി, ഇനി പെൺകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞത് എപ്പോഴാണ്? നമുക്ക് ലാസ്റ്റിലേക്ക് പോകാം. അപ്പോൾ പിന്നെ അരിയും സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുന്നില്ലേ, അതിന് ശേഷമല്ലേ കുട്ടിയുടെ മനസ്സൊന്ന് തെളിഞ്ഞിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്? നമുക്ക് നോക്കാം. ഇതാ, പിന്നെ ഇവിടെ കുട്ടിക്ക് പഴം മേടിച്ച് കൊടുത്തു. അപ്പോൾ അവൾ ചിരിച്ചു തുടങ്ങി. ഇതാ, അവളുടെ വരണ്ട ചുണ്ടിൽ പുഞ്ചിരി മുട്ടിട്ടു. ഒന്നത്,
പിന്നെ അതിനുശേഷം ഇതാ പീഡിയക്കാരൻ കുട്ടയിൽ അരി അളന്നിട്ട് അതിന് മുകളിൽ രണ്ട് കടലാസ് പൊതിയും വെച്ചു. ലക്ഷ്മി അവളുടെ കയ്യിൽ നിന്ന് പഴവും കുട്ടിയും തലയിൽ വെച്ച് അതെടുത്ത് തലയിൽ കുട്ടയിൽ വെച്ചിട്ട് അതെടുത്ത് തലയിലേറ്റി ഇനി ഞാൻ പോട്ടെ. അതിനുമ്പൊക്കെ കണ്ടില്ല അവൾ പൊട്ടിച്ചിരിച്ചു എന്ന്. ഓ അത് കള്ളമ്മ അത് കള്ളമ്മ എന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ അടുത്ത ചോദ്യത്തിന് ഉത്തരമായിട്ട് എഴുതേണ്ടത്. എന്താ എഴുതേണ്ടത്? നേരം എഴുതേണ്ടത് എങ്ങനെയാണ്? റിക്ഷ തട്ടി അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ അരിയും ഉപ്പും മുളകുമെല്ലാം പപ്പു അവൾക്ക് വാങ്ങിക്കൊടുത്തു. മാത്രമല്ല അവൾക്ക് കഴിക്കാൻ പഴവും അയാൾ വാങ്ങിക്കൊടുത്തു. ഇതെല്ലാം കിട്ടിയപ്പോഴാണ് പെൺകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞത്. മനസ്സിലായല്ലോ? ആ ഇതാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി അടുത്തത്, പിന്നെ അടുത്ത ചോദ്യം എന്താ വരുന്നത്? തൻ്റെ റിക്ഷ തട്ടി കുട്ടി വീണപ്പോൾ വീണത് കണ്ടപ്പോൾ പപ്പുവിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? നോക്കാലോ നമുക്ക്. നമ്മുടെ പാഠഭാഗത്ത് എവിടെയാണ് അത് വരുന്നത്? നമ്മൾ നേരത്തെ കണ്ടു, തട്ടി വീണിട്ട് കുട്ടി കരയുന്നൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇതാ പപ്പു സ്തബ്ധനായി നിൽക്കുകയാണ്. 10-18 മാസം അയാൾ റിക്ഷ വലിക്കൽ തുടങ്ങിയിട്ട് ഇങ്ങനെയൊരു സംഭവം ആദ്യത്തേതാണ്. പെൺകുട്ടിയോട്ടുള്ള സഹതാപം മാത്രമല്ല റിക്ഷക്കാരൻ എന്ന നിലയിൽ അയാൾക്കുള്ള സൽപ്പേരിന് കളങ്കം തട്ടിയല്ലോ എന്നുള്ള കുണ്ഠിതം കൂടിയുണ്ട്. ഈ കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നേരെ ഇതുപോലെ തന്നെ ഈച്ചക്ക പിടിച്ച് വെച്ചാൽ പോലെ നമ്മൾ ചെറുതായിട്ടൊരു മാറ്റം വരുത്തണം. എന്താ എങ്ങനെ മാറ്റം വരുത്തേണ്ടത്? പപ്പുവിൻ്റെ റിക്ഷാ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരാളുടെ മേൽ റിക്ഷ തട്ടുന്നത്. റിക്ഷ തട്ടി വീണ പെൺകുട്ടിയെ ഓർത്ത് അയാൾക്ക് സഹതാപവും കുറ്റബോധവും ഒക്കെ ഉണ്ടായി. അതുപോലെ തന്നെ റിക്ഷക്കാരനെന്ന തൻ്റെ സൽപ്പേരിനുണ്ടായ കളങ്കത്തിൽ വല്ലാത്ത വിഷമവും. ഇത്ര എഴുതി കഴിഞ്ഞാൽ ആ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി. ഓക്കെ, ഇനി നമുക്ക് പദപരിചയം വേണം. പദപരിചയം നമുക്ക് വേണമെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം, കാരണം അധികം നീട്ടി കിട്ടി കൊണ്ടുപോകുന്നില്ല. ഓക്കെ.